ഹായ് ഫ്രണ്ട്സ്, മൈലക്ടറിന്റെ പുത്തനൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ ട്രാവൽ ചെയ്യുമ്പം ഫോണിൽ ചാർജ് കയറുമ്പോൾ ഫോണിൽ ചാർജ് കയറ്റാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പവർ ബാങ്ക്. എല്ലാവരും ഈ പവർ ബാങ്കിൽ കണക്ട് ചെയ്തിട്ട് നമ്മൾ ഫോണിൽ ചാർജ് കയറ്റിയിട്ടുണ്ടെന്നല്ലാതെ ഈ പവർ ബാങ്കിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ നമ്മൾ ഇന്ന് ഒരു പവർ ബാങ്ക് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. എങ്ങനെയാണ് പവർ ബാങ്ക് ഓപ്പൺ ചെയ്യുന്നത്, ഈ പവർ ബാങ്കിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് പഠിക്കാൻ പോകാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് MIൻ്റെ 10,000 mAh പവർ ബാങ്കാണ്. ഇതാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. ജസ്റ്റ് നോക്കാം. ഇതിൻ്റെ സ്ക്രൂ ഉണ്ടാകുന്നത് അടിഭാഗത്താണ്. അടിഭാഗത്തൊരു സ്റ്റിക്കറുണ്ട്. അത് നമ്മൾ എന്തെങ്കിലും ചെറിയ സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് മെല്ലെ ഇങ്ങനെ പൊക്കിയെടുക്കണം. സൂക്ഷിച്ചേ പൊക്കിയെടുക്കാവുള്ളൂ, കാരണം പൊട്ടിപ്പോയ അത് പിന്നെ അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് കയറില്ല. ആ പോർഷൻ എടുത്ത് മാറ്റിയാൽ അതിൻ്റെ അടിയിൽ 2 സ്ക്രൂ കാണാൻ പറ്റും. ചെറുതാണ്, ഇടത്തേം വലത്തേം കാണാൻ പറ്റും. ചെറിയ 2 സ്ക്രൂ. ഈ സ്ക്രൂ നമ്മൾ കഴിക്കണം. സ്ക്രൂ കഴിക്കുമ്പോൾ വലിയ ബലം പിടിക്കരുത്, കാരണം അതിൻ്റെ ഉള്ളിലോട്ട് പൊട്ടിക്കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല സ്ക്രൂ കഴിച്ചാൽ മതി. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ മെല്ലെ പ്രസ് ചെയ്ത് കൊടുത്താൽ അപ്പുറത്തെ സൈഡിൽ കൂടെ ഇത് മെല്ലെ വരുന്ന കാണാം. ബോർഡൊന്നും പൊട്ടാതെ നോക്കണം. വലിയ ബലമൊന്നും പിടിക്കണ്ട. പിടിക്കുമ്പോഴും വലിയ ബലം പിടിക്കരുത്, ബോർഡ് പൊട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മെല്ലെ വലിച്ചാൽ മതി. ഇതാണ് നമ്മുടെ MI പവർ ബാങ്കിൻ്റെ ഉൾഭാഗം. ഇതിൽ നോക്കുകയാണെങ്കിൽ 2 ചാർജിങ് പോർട്ടും മെയിൻ ബോർഡും ബാറ്ററിയും കാണാൻ പറ്റും. അടിയിലാണ് ബാറ്ററി ഉണ്ടാവുക. പുതുപുത്തൻ അറിവുകൾ ഇനിയും നിങ്ങളുടെ ഫോണിൽ കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുന്ന വഴി ഞാനിടുന്ന പുതുപുത്തൻ വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ വരികയും അത് ആദ്യം തന്നെ കാണാൻ സാധിക്കുകയും ചെയ്യുന്നു. ഇതുപോലുള്ള ഒരു പുതുപുത്തൻ വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.